ദേ ഇവിടെ മണ്ണിടിഞ്ഞോണ്ടിരിക്കുക. എങ്ങനെയല്ലേ ഞാൻ പറഞ്ഞു ഇവിടെ കല്യാണം കഴിപ്പിച്ചാലോ ആന്റി? ഇവിടുന്നുള്ള വ്യൂ അടിപൊളിയാ. കടലമ്മ കരഞ്ഞല്ലേ പറ്റത്. പാന്റ് ഉണ്ടോ? മൊത്തത്തിൽ നമ്മളൊരു റൗണ്ടിൽ ഇങ്ങനെ വെള്ളത്തിന് ചുറ്റും നിൽക്കുന്ന ഒരു ഫീല് നമുക്ക് ഇവിടെ കിട്ടും. ഞാൻ ജിജോ. എല്ലാവർക്കും ട്രാവൽ കോഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനുവേ, ഇന്നെന്താ നമ്മുടെ പരിപാടി? നമ്മളിന്ന് രാവിലെ എണീറ്റ് വർക്കലയിലേക്ക് പോകാൻ. അതെ, നമ്മളാണെങ്കിൽ ഇന്ന് ഫാമിലി എല്ലാവരുമായിട്ട് നമ്മൾ വർക്കലയിൽ പോവാണ്. നമ്മളൊരു 10-22-23 പേരോളം ഉണ്ട് നമ്മൾ വർക്കലയിലേക്ക് പോകാൻ. രണ്ടു ദിവസം വൺ ഡേ നൈറ്റ് സ്റ്റേ ആണ്. അപ്പം സൺവ്യൂ എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ട് ഉണ്ട്. അപ്പം അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന എല്ലാവരും കൂടെ. അവിടെ ഞങ്ങൾ ഈ വണ്ടിയിലാണ് ഞങ്ങൾ എല്ലാവരും പോകുന്നത്. ഞങ്ങൾ ഒരു 3-4 വണ്ടി ഉണ്ട് ടോട്ടല്. ഹേ തോമ, ഗുഡ് മോർണിംഗ്. ആർ യു റെഡി ഫോർ ദ റൈഡ്? ഐ ആം റെഡി ഫോർ ദ റൈഡ്. വെൽക്കം ടു ടി നൈസ് മീറ്റ് യു. നൈസ് മീറ്റ് യു. ഇല്ല കുഴപ്പമില്ല, നീ ലുക്ക് അല്ലേ ചെയ്യാറില്ല. വേണ്ട, അവള് ലുക്ക് അല്ലേ, അവള് പ്രൊഫഷണൽ ലെവലായി. അപ്പൊ നമ്മളെല്ലാരും ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് വണ്ടിയൊക്കെ സൈഡിൽ ഒതുക്കിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ്? പൂരി ബാജി. നീ എന്താ അടി വട മാത്രം കഴിക്കുന്നത്? നല്ല ടേസ്റ്റ് ആണ്. അങ്ങനെ നമ്മളാണെങ്കിൽ ഒരു അടിപൊളി സ്ഥലത്തെത്തിയിട്ടുണ്ട്. ബീച്ചിലേക്ക് ഇനി ഏകദേശം ഒരു അരമണിക്കൂർ കൂടെയാണ് ഉള്ളത്. ഞങ്ങളിപ്പോ പോകുന്ന വഴി കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എനിക്ക് ഫുൾ അടിപൊളി ബീച്ച്. ഞങ്ങൾ എല്ലാവരും ഈ കാഴ്ച കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി വീഡിയോ ഒക്കെ എടുക്കാൻ. ബാക്കിയുള്ളവരൊക്കെ പുറകെ വണ്ടിയിൽ വരുന്നുണ്ട്. ഇപ്പൊ നമ്മളുള്ളത് വർക്കലയ്ക്ക് പോകുന്ന റൂട്ടില് താനി വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി ബീച്ചിന്റെ വ്യൂ പോയിന്റിലാണ് ഉള്ളത്. എന്നെ ഭംഗിയാന്ന് അറിയോ, ഇവിടെ അടിപൊളിയാണ്. ഈ കടലിൽ ഇവിടെ കല്ലൊക്കെ കെട്ടിയേക്കുന്ന കാരണം നമുക്ക് ഭയങ്കര സേഫ് ആണ്. നല്ല തിര എന്ന് പറഞ്ഞാൽ നല്ല തിരയുണ്ട്. ഈ സൈഡ് മൊത്തം ഇങ്ങനെ കടല്. അവിടെ ഇവിടെ നമ്മുടെ ബാക്കിലായിട്ട് നമുക്കൊരു വ്യൂ പോയിന്റ് പോലെ ഒരു വെള്ളം പോലെ ഒരു വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെ ഒരു കായൽ പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. മൊത്തത്തിൽ നമ്മളൊരു റൗണ്ടിൽ ഇങ്ങനെ വെള്ളത്തിന് ചുറ്റും നിൽക്കുന്ന ഒരു ഫീല് നമുക്കിവിടെ കിട്ടും. നല്ല അടിപൊളിയാണ്. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ് താനി വ്യൂ പോയിന്റ്. അങ്ങനെ നീണ്ട 4 മണിക്കൂർ ശേഷം നമ്മൾ നമ്മുടെ ആ ഒരു റിസോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സൺവ്യൂ റിസോർട്ട് എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി സ്റ്റേ ഉള്ള ഒരു റിസോർട്ടാണ്. നമ്മൾ ഓൺലൈൻ കണ്ടിട്ട് എടുത്താണ്. അപ്പൊ നമ്മള് ഇവിടെയാണ് ഇന്നത്തെ ദിവസം സ്റ്റേ ചെയ്യാൻ പോകുന്നതൊക്കെ. അപ്പൊ എന്തായാലും ഇനി ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ഇവിടുത്തെ പൂൾ അടിപൊളിയാണ്. അപ്പൊ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോട്ടലി ഒരു വൈബ് ഉള്ള ഒരു പ്ലേസ് ആണ്. നിങ്ങൾക്ക് മൊത്തത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ലൊരു അടിപൊളി വില്ലയാണ്. ഞങ്ങൾ 7 റൂമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമായിരിക്കും മിക്കവാറും ഇവിടെ ഉണ്ടാവുക. ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി ചെക്ക് ഇൻ ചെയ്യാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ മുമ്പിലേക്ക് വരിക്കുക. നേരെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ബീച്ച് കാണാൻ പറ്റും. നമ്മുടെ അടിപൊളി പൂളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതെ, അതിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് കടലും ക്ലിഫും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ബീച്ചും കാണാം. തോമ, ഇഷ്ടപ്പെട്ട സ്ഥലം എങ്ങനെയുണ്ട്? തോമയ്ക്ക് പറ്റിയ കുഞ്ഞു പൂൾ ഉണ്ടല്ലോ. ഓ, ഇവിടുന്നുള്ള ക്ലിഫ് വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ല. റെസ്റ്റോറന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. ഇവിടുന്നുള്ള വ്യൂ അടിപൊളിയാണ്. നമുക്ക് സെറ്റ് നല്ല വെയിലുണ്ട്. എനിക്ക് നല്ല തിരമാലയും കാര്യങ്ങളും. ഇപ്പം ഒരുപാട് ടൂറിസ്റ്റുകളും ടൂറിസ്റ്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ തന്നെ ഒരുപാട് റിസോർട്ടുകൾ ഈ ഒരു ഏരിയയിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇപ്പം നമ്മുടെ ഒരു റൂം വരുന്നത്. ഇതേപോലെ തന്നെയാണ് എല്ലാ റൂമും ഉള്ളത്. നമുക്കൊരു ബെഡും ടിവിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റും അത്യാവശ്യം മെറ്റീരിയയും ഡ്രൈ ഏരിയയും വേർതിരിച്ചിട്ടുള്ള ഒരു ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. കൊമോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് സൈഡിൽ നിന്ന് ചെറിയൊരു വ്യൂ. പക്ഷെ ഇത് റെസിഡൻഷ്യൽ ഏരിയ ഒക്കെ പോലെ എല്ലാം സ്റ്റേയും പരിപാടിയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു രീതിയിൽ കടലും പരിപാടിയൊക്കെ കാണാൻ പറ്റും. ഇവിടെ ബാമ്പൂവും കുറെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതാണ് നമ്മുടെ പൂൾ വ്യൂവും കാര്യങ്ങളും ബീച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ 3 മുറികളാണ് നമുക്കിവിടെ ഉള്ളത്. ഇത് 3 ആണ് നമുക്കിവിടെ. പിന്നെ അടിയിൽ 3 ഉണ്ട്. പിന്നെ ആ ഒരു വില്ല ഉണ്ട്.
ഇവളുടെ കല്യാണം കഴിപ്പിച്ചാലോ ആന്റി? ആയി വരുന്നു, ആയി വരുന്നു, നാണം വരുന്നു. അനുമോക്ക് ഒരു നല്ല ചെക്കനെ തേടുന്നു. ഓ, ഇവിടെ അടിപൊളി കോട്ടേജ് ഒക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി സാധനം. ട്രയാങ്കിൾ വില്ല ഇത് കൊള്ളാല്ലേ. നമ്മളാണെങ്കിൽ ഇപ്പൊ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇപ്പം ഈവനിങ് ആയപ്പോ നമ്മള് ഇറങ്ങുവാണ്, സൂര്യനൊക്കെ ഒന്ന് കുറഞ്ഞ്. ഇവിടെ ഒരുപാട് ഷോപ്പിംഗ് ഏരിയ ഒക്കെ ഉണ്ട്, ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വാങ്ങാം. പക്ഷെ ഇവിടെ എല്ലാത്തിനും നല്ല മുടിഞ്ഞ റേറ്റാണ്. അവിടെ നിന്നൊക്കെ നടന്ന് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇതേപോലുള്ള ഒരു അടിപൊളി സ്ഥലം കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കടലിന്റെ തിരയും സൗണ്ടും പിന്നെ ആ ഒരു നല്ല കാറ്റും, ഒരു ഈവനിങ് വാക്കിനൊക്കെ വരാൻ പറ്റിയ നല്ല വൈബുള്ള ഒരു പ്ലേസ് അല്ലേ. ഈ ഒരു ബീച്ചിന്റെ പേര് വരുന്നത് ബ്ലാക്ക് സാൻഡി ബീച്ച് എന്നാണ് ഇവിടെ പറയുന്നത്. സാൻഡി ബേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കഫേയും കാര്യങ്ങളൊക്കെ കാണാം. അതിന്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് ഈ ബ്ലാക്ക് സാൻഡി ബീച്ച് ഉള്ളത്. ഇവിടെ ഒരുപാട് ഡോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ കിടക്കുന്ന കാണാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ, ഒന്ന് അവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു, ഇവിടെ വേറെ കുറെ ഉണ്ടായിരുന്നു പോയി. ഇവിടെ നമ്മൾ ഈ ഒരു ബീച്ചിന്റെ സാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, മൊത്തം ഈ ബ്ലാക്ക് കളറിലായിരിക്കും. നല്ല ഡാർക്കായിട്ടുള്ള ബ്ലാക്ക് കളറാണ്, കണ്ടില്ലേ. നമുക്ക് ഇങ്ങനെ കോരി എടുത്തു കഴിഞ്ഞാൽ ഇതേ ആ ഒരു ലെയർ നമുക്ക് കിട്ടും കയ്യിൽ. ആ മേളത്തെ ആ ഒരു ഭാഗത്ത് മാത്രമാണ് ഇതേപോലെ മണ്ണ് നമുക്ക് കാണാൻ പറ്റുന്ന കറുത്ത കളറിൽ. നല്ല രസമാണ് കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബീച്ച് കാണുന്നത്. ഇതെന്താണ്, ഇത് പൊട്ടിയാ? നീ നല്ല ശക്തിയിൽ അവിടുന്ന് വെള്ളം ഒഴുകി വരണം. ആ എന്താ അങ്ങനെ പൊട്ടി വന്നത്? നേരത്തെ പൊട്ടിയിട്ടില്ല. ഇപ്പൊ ഞാൻ വന്നപ്പോ ഇപ്പഴാ പൊട്ടിയത്. എമേ ഇവിടെ നല്ല വെള്ളം ഇറക്കും. ഇപ്പം ഞങ്ങൾ വന്നപ്പോ ഈ സാധനം പൊട്ടിയിട്ടില്ലായിരുന്നു. അതിപ്പം വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി നേരെ കടലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുക. നല്ല ഒഴുക്കുണ്ട് ഇവിടെ. ഏ ഇവിടെ മണ്ണ് ഇടിഞ്ഞോണ്ടിരിക്കുക. ഈ മണ്ണ് ഇവിടെ ഇടിഞ്ഞോണ്ടിരിക്കുക. മണ്ണടിക്കണത് കാണാം. ഓ, ഇത് ഭയങ്കര ഒഴുക്കാണല്ലോ. ഇത് ഏ പോയി. ഇവിടെ ആണെങ്കിൽ നല്ല ഫോഴ്സിലെ വെള്ളം ഇറങ്ങി പോകുന്നത് കണ്ടില്ലേ. ആ ഒരു ഫോഴ്സ് ഉണ്ടോ വെള്ളത്തിന്റെ? നല്ല ശക്തിയിൽ ഇറങ്ങി പോണം. ഇവിടെ താഴത്ത് ഇറങ്ങിക്കഴിഞ്ഞാ നമുക്ക് ഒഴുക്കുണ്ട്. ഓ, എനിക്ക് നല്ല ശക്തിയിലെ വെള്ളം ഇവിടെ ഒഴുകി പോകുന്നത്. സൈഡിൽ നിന്നൊക്കെ ആണെങ്കിൽ മണ്ണിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോവുക. ഓ, അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ ഇത്. ഇത് ഏതോ കായലായിട്ട് കണക്റ്റഡാന്ന് തോന്നുന്നു. അവിടെ നിന്ന് എന്തോ ആണ് ഈ വെള്ളം ഒഴുകി ഒഴുകി വരുന്നത്. ആ ഒരു ഏരിയയിൽ നിന്നാണ് വെള്ളം ഒഴുകി വന്നിട്ട് കടലിലേക്ക് നേരെ ഇറങ്ങിപ്പോണത്. ഇവിടെ ഇവിടെ ഭയങ്കരമായിട്ട് കൂടി. ഇവിടെ മൊത്തം പൊട്ടണ്ടേ? ഇത് പൊട്ടിപ്പോ. അതെങ്ങനെ വെള്ളം കയറി വന്നേ? അവിടെ നിന്ന് വന്നാണ്? ഓ, ഈ ഏരിയ മൊത്തം വെള്ളം കയറി. അത് കൊള്ളാം. അല്ല, ഈ ഏരിയ മൊത്തം വെള്ളം കയറി കൊള്ളായിരുന്നു. ആ അവിടെ കായലാണല്ലേ. പോയി കുറ്റി, പോയി കുറ്റി, പോയി. അവിടെ ഉണ്ടായിരുന്ന ആ കുറ്റി മറിഞ്ഞു വീണു. ഉപ്പണ്ടാ വെള്ളത്തിന്? ഉപ്പ് കുറവാണല്ലേ. അനുമോള നിനക്ക് നാളെ പാന്റ് ഉണ്ടോ? നാളെ നിനക്ക് പാന്റ് ഉണ്ടോ? ഉടുപ്പ് വാങ്ങി തരുമോ? കടലിന്റെ മക്കളാ കടലിന്റെ. ഒരുപാട് പേര് ഈ സമയത്ത് ബീച്ചിലേക്കൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ അല്ലാണ്ട് കണ്ടില്ലേ, ഒരുപാട് പേര്. കുറെ പേരും ഈ റിസോർട്ടിലൊക്കെ താമസിക്കുന്നവർ തന്നെയുള്ള വന്നിട്ട് വൻ രസം എല്ലാരും കൂടെ. കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. മണക്കര പോയി ചേരുന്നത് നീയാണോ? കാറ്റിൽ മീനും മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ അവിടുത്തെ ഒഴുക്കൊക്കെ. ഒരു തേങ്ങ വന്ന്, തേങ്ങ വന്ന്, തേങ്ങ വന്ന്. ഏ, നിധി കിട്ടിയേ. തിരിച്ചറി, അപ്പൊ തിരിച്ചു വരും. ഇങ്ങോട്ട് ഇങ്ങോട്ട് അറി, ഇങ്ങോട്ട് അറി, അപ്പൊ തിരിച്ചു വരും. ബേബിയുടെ ഫസ്റ്റ് കടലിലെ കളി.
അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടുത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ റിസോർട്ടിലേക്ക് വന്നു. ഒരുപാട് ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു ഇന്നത്തെ ഈ ഒരു ദിവസം. ഇനി നേരെ പോയി റിസോർട്ടിലെ പൂളിൽ നീരാടാം. ഈ ഒരു പൂള് ഫുള്ള് നമുക്കായിട്ട് മാത്രം തന്നേക്കാണ്, ഞങ്ങൾ 24 പേർക്കായിട്ട് മാത്രം. അടിപൊളിയല്ലേ? എന്തോ എന്തോ അളിയൻ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? വിറച്ച് വിറച്ച് തുള്ളുവാണേ, വിറച്ച് വിറച്ച് തുള്ളുവാണേ. ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. വഴിയിൽ കൂടെ പോകുന്ന എല്ലാവരും ഞങ്ങളെ നോക്കി അസൂയപ്പെടുന്നതൊക്കെ കാണായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ പൂളില് ബോള് കൊണ്ട് പൊട്ടം കളിയും നീന്തൽ അറിയാത്തവരെ അവരുടെ സമാധാനത്തിന് വേണ്ടി നീന്തൽ പഠിപ്പിക്കലൊക്കെ ആയിരുന്നു. പിന്നെ ഫുൾ ഡേ ഇതൊക്കെ തന്നെ ആയിരുന്നു പരിപാടി. എങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്? ഞാനാണെങ്കിൽ ഇവരെയൊക്കെ പോയി ഇതേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തള്ളിയിട്ട് സ്ലോ മോഷനിൽ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. ഒരു കൂട്ടം നമ്മുടെ ഫാമിലി മാത്രമാണ് പൂൾ അണ്ടർടേക്ക് ചെയ്ത് നിൽക്കുന്നത്. എല്ലാവരും നമ്മുടെ ആൾക്കാരാണ്. നമ്മൾ 10-24 പേര് ഒറ്റ പൂളിൽ കിടന്ന് നീരാടുക, ഇതൊരു ബെസ്റ്റ് ടൈമാണ്. ഞങ്ങളുടെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും നല്ല ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഏ മാമ, ആർ യു എൻജോയിങ്? യെസ്. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ കമൻ്റ് ഇടാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദ വീഡിയോ. ഇതിലും അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.